हरे कृष्ण माता जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यपृष्ठं स्थापितं भूतले स्वयं रूपा सोपदान्तिकम् वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरोन् वैष्णवां च श्रीरूपं सागरजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सगणललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते। तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिये। वंशकल्पतरूपैश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 2 ഗീത വിഷയ സംഗ്രഹം. ഇന്നത്തെ അധ്യായത്തിന്റെ പേരെന്താണ്? ഗീതാ വിഷയ സംഗ്രഹം എന്നാണ്. അപ്പോ നമ്മള് ഒന്നാമത്തെ അധ്യായം നമ്മൾ പഠിച്ചു അല്ലെ. നമ്മൾ മനസ്സിലാക്കിയത് എന്താണ്? അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ വില്ലും ശരങ്ങളും താഴെ വെച്ച് എന്താ പറയുക, രണാങ്കണത്തില് ദുഃഖിച്ചിരിക്കുന്നതായിട്ടാണ് നമ്മൾ ഒന്നാമത്തെ അധ്യായം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ടാമത്തെ അധ്യായത്തില് അർജുനന്റെ അടുത്ത് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അല്ലെ, ഇത്ര നീ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആ ജ്ഞാനം നൽകാണ്. കാരണം അർജുനൻ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുന്നുണ്ട് ഈ അധ്യായത്തില്. അങ്ങനെ സ്വീകരിക്കുമ്പോ അർജുനന് ഭഗവാൻ എന്ത് കൊടുക്കാണ്? എന്താണ്? ഭക്തിയോഗം അതുപോലെ തന്നെ കർമ്മയോഗത്തെ കുറിച്ചും ജ്ഞാനയോഗത്തെ കുറിച്ചൊക്കെ അർജുനന് പറഞ്ഞു കൊടുക്കണം. ആത്മാവും ശരീരത്തെ തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചും അവ തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ചും ഒക്കെ അർജുനന് ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. അപ്പൊ രണ്ടാമത്തെ അധ്യായം ഗീതാ വിഷയ സംഗ്രഹം നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യ ഉവാച മധുസൂദന. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രരായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. അപ്പോൾ എന്താ പറയുന്നത്? കരുണാർദ്രനായിട്ട് അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ. അപ്പൊ അർജുനൻ കരയാണ്. അർജുനന്റെ കണ്ണുകളൊക്കെ നിറഞ്ഞു എന്ന് പറഞ്ഞു. അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. മധുസൂദനൻ ആരാണ്? ഭഗവാൻ അല്ലെ. ഭഗവാന്റെ ഒരു പേരാണ് മധുസൂദനൻ. മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ട് ഭഗവാൻ എന്തെന്ന് പേരുണ്ട്? മധുസൂദനൻ എന്നുള്ളൊരു പേര് കൂടിയുണ്ട്. അപ്പൊ സഞ്ജയൻ പറയാണ്, കടഞ്ഞ് കണ്ണുകളൊക്കെ അശ്രുക്കൾ നിറഞ്ഞു നിൽക്കുന്ന ആ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? ഭൗതികമായ അനുകമ്പയും വിലാപവും കണ്ണുനീരും എല്ലാം ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ്. ശാശ്വത ആത്മാവിനോടുള്ള അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം. മധുസൂദന, പണ്ട് മധു എന്ന രാക്ഷസനെ ഭഗവാൻ കൃഷ്ണൻ കൊന്നിട്ടുണ്ട്. ഇപ്പോൾ അർജുനന് വേണ്ടത് തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കലാണ്. അപ്പോ ഭൗതികമായിട്ടുള്ള ഭൗതികത കൊണ്ട് നമുക്ക് ഭൗതികമായിട്ടുള്ള അനുകമ്പ വിലാപം ഒക്കെയാണെന്ത്? കണ്ണീരെല്ലാം എന്തിന്റെ ലക്ഷണമാണ്? അജ്ഞാനത്തിന്റെ ലക്ഷണമാണ്. ആത്മാവിനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം ഉണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? നമുക്കതിന്റെ ആവശ്യമില്ല. അതൊരു അങ്ങനെ നമുക്ക് ഉണ്ടാവില്ല. ആ ശാശ്വതമായിട്ടുള്ള ആത്മാവിനോടുള്ള അനുകമ്പ, അതാണ് നമ്മൾ എന്ത് പറഞ്ഞ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ പറയാ?
ആത്മാവിന്റെ സാക്ഷാത്കാരം, ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്, ആത്മാവ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ജീവാത്മാവ് ഭഗവാന്റെ അംശം തന്നെയാണ്. അപ്പൊ തിരിച്ച് അതിന് ഭഗവാന്റെ അടുത്തേക്ക് എത്തുമ്പോഴാണ് അതിനെന്ത് കിട്ടുന്നത്? സാക്ഷാത്കാരം ലഭിക്കുന്നത്. ഇപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് കുറെ നാളത്തേക്ക് വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ട് നമ്മള് സ്വന്തം വീട്ടിൽ നമുക്ക് തിരിച്ചു വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു സമാധാനം, സന്തോഷം ഉണ്ടാവുമല്ലോ. അതേപോലെ തന്നെയായിരിക്കും ആത്മാവിന് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? ആത്മസാക്ഷാത്കാരം കിട്ടുന്നത്. അത് മനസ്സിലാക്കാത്തവരാണ് എന്ത് ചെയ്യണമെന്ന് പറയുന്നത്? ആ ഭൗതികതയിലുമായിട്ട് നമുക്ക് അതിനോട് കണക്ട് ചെയ്ത് നിൽക്കുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? ഈ കണ്ണീരും വിലാപമൊക്കെ വരുന്നത്. ആത്മാവിനെ കുറിച്ചിട്ടുള്ള ആ ഒരു ജ്ഞാനം ഇല്ലാത്തവർക്കാണ് ഇത് സംഭവിക്കുന്നത്. പിന്നെ ഭഗവാൻ എന്താ പറയുന്നത്? മധുസൂദനൻ, നമ്മൾ പറഞ്ഞു മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ട് ഭഗവാന് മധുസൂദനൻ എന്ന് പറയുന്നത്. അപ്പൊ അർജുനന്റെ ഈ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കലാണ് എന്ത് വേണ്ടത്? ഇപ്പോൾ അർജുനന് കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കലാണ്. അപ്പൊ നമ്മുടെ ഉള്ളിലായ ഒരു വ്യാമോഹം, അത് നശിപ്പിക്കാനായിട്ട് അങ്ങനത്തെ ആ ഒരു അസുരനെ നശിപ്പിക്കുക. മധുസൂദനൻ എന്ന് പറഞ്ഞാൽ മധു എന്ന രാക്ഷസനെ വധിച്ചതുകൊണ്ട് വധിച്ചു. അതേപോലെ തന്നെ അർജുനന്റെ ഉള്ളിലുള്ള രാക്ഷസീയ സ്വഭാവത്തെ അത് ഇല്ലാതാക്കുക. അതുകൊണ്ടാണ്, അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് പറയുന്നത്? മധുസൂദന എന്ന് വിളിച്ചിരിക്കുന്നത്. നമ്മളുടെ ഈ സംശയങ്ങളും നമ്മളുടെ ഇങ്ങനത്തെ വേവലാതികളും അതൊക്കെ എന്താണ്? അജ്ഞാനം കൊണ്ട് ഉണ്ടാവുന്നുണ്ട്. ഈ അജ്ഞാനം എന്ന് പറഞ്ഞതാണ് ഒരു അസുരനാണെന്ന് ചിന്തിക്കുക. അപ്പൊ ആ അസുരനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാനെ മധുസൂദന എന്നിവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച, ഭഗവാൻ പറയുന്ന ഫസ്റ്റ് ശ്ലോകാണിത്. കുതസ്ത്വാകശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാരിജുഷ്ടമുസ അസുർഗ്യം അകീർത്തികരം അർജുന. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത് അർജുനനോട്? നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത് എന്നാണ് ചോദിക്കുന്നത്. ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഒട്ടും യോജിച്ചൊരു പ്രവൃത്തിയല്ല ഇത്. ഇത് ഉപരിലോകങ്ങളിലേക്കല്ല നിന്നെ കൊണ്ടുപോകുന്നത്, അകീർത്തിയിലേക്കാണ്. അപ്പൊ അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അർജുനൻ അത്രയും പേര് പ്രശസ്തിയുള്ള വില്ലാളി വീരനായിട്ടുള്ള ഒരു യോദ്ധാവാണ് അർജുനൻ, അല്ലെ? അപ്പൊ അർജുനൻ എന്താ യുദ്ധം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അർജുനന് അകീർത്തിയാണ് ഉണ്ടാവുക. അവിടെ ആരും അർജുനന് നല്ലതല്ല പറയും. എല്ലാവരും അർജുനന്റെ ആ കീർത്തി നഷ്ടപ്പെടാതെ ചെയ്യാൻ ഇവിടെ ആരും ഓർമ്മിപ്പിക്കാണ്? ഭഗവാൻ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പരമസത്യത്തെ അറിയുന്നവൻ അതിനെ സമാനമായ 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. പരമസത്യത്തിന്റെ ആ ഭാവങ്ങൾ ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും അറിയപ്പെടുന്നു. സൂര്യപ്രകാശം, സൂര്യോപരിതലം, സൂര്യഗ്രഹം എന്നിങ്ങനെ 3 മാനങ്ങളുള്ള സൂര്യനോട് ഈ 3 ദിവ്യഭാവങ്ങളെ ഉപമിക്കാം. ഭഗവാൻ സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നിവ പരിപൂർണമായി ഉൾക്കൊള്ളുന്ന പരമപുരുഷനാണ്. അപ്പൊ പരമസത്യത്തെ അറിയുന്ന 3 ഭാവങ്ങൾ. അപ്പൊ അർജുനനോട് ഭഗവാൻ എന്താ പറഞ്ഞത്? ഇത് എവിടെ നിന്നാണ് നിനക്ക് ഈ മാലിന്യം വന്നു കേട്ടത്? ഇത് നിന്നെ അകീർത്തിയിലേക്കാണ് നയിക്കുന്നതെന്നാണ് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അതിനുശേഷം എന്ത് പറയാണ്? നമ്മള് എന്തിനാണ് ശ്രമിക്കേണ്ടത്? നമ്മള് ആത്മസാക്ഷാത്കാരത്തിൽ നേടാനായിട്ട്, ആത്മസാക്ഷാത്കാരം നേടാനാണ് നമ്മൾ ശ്രമിക്കേണ്ടതെന്ന് പറഞ്ഞു. ആ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാനാണ് ഭഗവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ അതിലേക്ക് എത്തിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പൊ അത് 3 തരത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ആ ആത്മസാക്ഷാത്കാരം എങ്ങനെയൊക്കെയാണ്? 1 ബ്രഹ്മസാക്ഷാത്കാരം, 2 പരമാത്മാ സാക്ഷാത്കാരം, പിന്നെ ഭഗവത് സാക്ഷാത്കാരം. ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാനെ ബ്രഹ്മത്തിന്റെ ഒരു പ്രകാശത്തില്, ഭഗവാന്റെ പ്രകാശത്തിൽ ലയിക്കുക, ഭഗവാന്റെ ജ്യോതിസിൽ ലയിക്കുക. അതിനാണ് നമ്മൾ എന്ത് പറയാ? ബ്രഹ്മത്തിൽ ലയിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഒരു പ്രകാശം, ആ വൈകുണ്ഠ ലോകങ്ങളിലുള്ള ഒരു പ്രകാശം അല്ലെങ്കിൽ ബ്രഹ്മ ജ്യോതിസ്, അതിൽ ലയിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയാ? ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഇനി പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറഞ്ഞല്ലോ, ഭഗവാന്റെ ആ പരമാത്മാ രൂപത്തിലുള്ള, ചതുർഭുജ രൂപത്തിലുള്ള ശംഖ് ചക്ര ഗദാ പത്മത്തോടു കൂടിയ ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിക്കുക. കുറെ ധ്യാനത്തിലൂടെയും തപസ്സിലൂടെയും ഭഗവാനെ സാക്ഷാത്കരിക്കാൻ പരമാത്മാവിനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുക. കുറെ വർഷങ്ങൾ നമ്മൾ തപസ് ചെയ്യേണ്ടി വരും. കുറെ നാൾ ധ്യാനത്തിൽ ഇരുന്നിട്ട് അങ്ങനെ നമ്മൾ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നതാണ് എന്ത്? പരമാത്മാ സാക്ഷാത്കാരം. ലാസ്റ്റ് ആണ് ഭഗവത് സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുമ്പോ എന്താണ്? ഭഗവാനെ സാക്ഷാത്കരിക്കുകയാണ്. അപ്പൊ സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ സാക്ഷാത്കരിക്കുകയാണ്. അതെങ്ങനെയാണ്? അതിന് ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതാണ് ഭഗവത് സാക്ഷാത്കാരം. ഏറ്റവും ശാശ്വതമായിട്ടുള്ളതും എപ്പോഴും നമുക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ചെയ്യേണ്ടത് എന്താണ്? ഭഗവത് സാക്ഷാത്കാരത്തിനാണ് നമ്മൾ
ശ്രമിക്കേണ്ടത്. അപ്പൊ 3 തരത്തില് ആത്മസാക്ഷാത്കാരം, 3 ഭാവങ്ങൾ പറയാൻ സാക്ഷാത്കരിക്കാനായിട്ട് ബ്രഹ്മ സാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ ഭഗവത് സാക്ഷാത്കാരത്തിലാവുമ്പോഴാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നതും ഭഗവാന് സേവ ചെയ്യാൻ സാധിക്കുന്നത് എവിടെയാണ്? ഭഗവത് സാക്ഷാത്കാരത്തിലാണ്. അപ്പൊ നമ്മള് ഭഗവാന് സേവ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. ആത്മാവിന്റെ ആഗ്രഹം എന്താണ്? മൂലസ്വരൂപമായിട്ടുള്ള ഭഗവാന് സമർപ്പിക്കുക, ഭഗവാന് സേവ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഏത് സാക്ഷാത്കാരത്തിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്? ഭഗവത് സാക്ഷാത്കാരത്തിനാണ് ശ്രമിക്കേണ്ടത്. അതിനെ കമ്പയർ ചെയ്തിരിക്കുന്നതാണ് സൂര്യപ്രകാശം, സൂര്യോപരിതലം, സൂര്യഗ്രഹം എന്ന രീതിയിൽ. അപ്പൊ സൂര്യപ്രകാശം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ബ്രഹ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ പ്രകാശത്തിൽ ലയിക്കണം. അപ്പൊ ഒരു ഭഗവാൻ ഉണ്ടെന്നോ ഭഗവാൻ ഒരു രൂപമുണ്ടെന്നോ ആർക്ക് മനസ്സിലാകുന്നില്ല? ഈ ബ്രഹ്മത്തിൽ ലയിച്ചവർക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഒരു പ്രകാശത്തിലാണ് ലയിച്ചു പോകുന്നത്. അതേപോലെയാണ് സൂര്യപ്രകാശം. ഇപ്പൊ നമുക്ക് നോക്കുമ്പോൾ ചുറ്റും നമ്മളുടെ പ്രകാശം കാണാം. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു സൂര്യദേവൻ ഉണ്ടെന്നോ ആ ദേവനിൽ നിന്നാണ് ആ പ്രകാശം കിട്ടുന്നത് നമുക്ക് മനസ്സിലാവില്ല. അതാണ് ബ്രഹ്മവും ഈ സൂര്യപ്രകാശവും തമ്മിലുള്ള കമ്പാരിസൺ. അടുത്തത് സൂര്യോപരിതലം. സൂര്യോപരിതലത്തിന് നമ്മൾ എന്താണ് അടുത്തത് നമ്മൾ എന്താ പറയുന്നത്? സൂര്യോപരിതലവും പിന്നെ അതുപോലെ ഡിസ്റ്റർബ് ആവുന്നുണ്ടോ നിങ്ങൾക്ക് സൗണ്ട്? ഹരേ കൃഷ്ണ. അപ്പൊ രണ്ടാമത്തെ എന്താണ്? സൂര്യ ഉപരിതലവും അതുപോലെ തന്നെ പരമാത്മാവും തമ്മിലുള്ള കമ്പാരിസൺ. അപ്പൊ എന്താണ് പരമാത്മാവ് എന്ന് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു ഭഗവാനെ ധ്യാനത്തിലൂടെ പരമാത്മാവിനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ കുറച്ചും കൂടി ബ്രഹ്മത്തിനേക്കാളും കുറച്ച് ഉയർന്നതാണ്, പക്ഷെ ഭഗവാനേക്കാളും താഴെയാണ് അല്ലെ. അപ്പൊ നമ്മള് പരമാത്മാവില് വൈകുണ്ഠ ലോകങ്ങളിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പൊ ഭഗവാനെ ധ്യാനത്തിലൂടെ ഭഗവാന്റെ കുറെ അവതാരങ്ങൾ ഉണ്ടല്ലോ. അപ്പൊ ഏതെങ്കിലും ഒരു നമുക്ക് ഇഷ്ടമുള്ള ഒരു രൂപത്തിനെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? പരമാത്മാവിന്റെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ വൈകുണ്ഠ ലോകങ്ങളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും, പക്ഷെ അപ്പോഴും സേവനം നമുക്ക് അവിടെ നടക്കുന്നില്ല. അതാണ് സൂര്യന്റെ ഉപരിതലമായിട്ട് പറയുമ്പോ. അപ്പൊ സൂര്യപ്രകാശം അല്ല, സൂര്യോപരിതലം എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി നമ്മൾ സൂര്യനിലേക്ക് അടുത്തു. പക്ഷെ എന്നാൽ എന്താണ്? അതും പരിപൂർണല്ല. തിരിച്ച് ഭഗവാനും സൂര്യദേവനും തമ്മിൽ ചെയ്യുമ്പോൾ എന്താണ് വരുന്നത്? ഭഗവാനെ നമുക്ക് സേവ ചെയ്യാൻ സാധിക്കും, ഭഗവാന്റെ അടുത്ത് ഇരിക്കാൻ സാധിക്കും, നമുക്കൊക്കെ പറ്റും. അതേപോലെ തന്നെയാണ് സൂര്യദേവന്റെ ആ സൂര്യഗ്രഹത്തിലേക്ക് കടന്ന് നമുക്കൊരു സൂര്യദേവനെ കാണാൻ സാധിക്കും, മനസ്സിലാക്കാൻ സാധിക്കും, നമുക്ക് സേവ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് ആ ഒരു കമ്പാരിസൺ വരുന്നത് ഇരുന്നിട്ട്. അപ്പൊ പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും ബ്രഹ്മമായിട്ടും നമുക്ക് 3 തരത്തിൽ ആത്മസാക്ഷാത്കാരം സാധിക്കും. പിന്നെ അപ്പൊ ഭഗവത് സാക്ഷാത്കാരാണ് ഏറ്റവും പ്രധാനം നമ്മൾ പറഞ്ഞു. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞ ആരാണ്? ഭഗവാൻ എന്ന് പറഞ്ഞ സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം ഇതെല്ലാം പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്നത് ആർക്കാണോ അവരെ നമുക്ക് എന്തെന്ന് പറയാം? ഭഗവാൻ എന്ന് പറയാം. അങ്ങനെയുള്ള പരമപുരുഷനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഈ എല്ലാ ഗുണങ്ങളും ഒരുമിച്ച് ആരിലുണ്ടോ അവര് ഭഗവാനാണ്. ഈ 6 ഗുണങ്ങളും എല്ലാവരിലും ഉണ്ടാവണമെന്നില്ല. ചിലർക്ക് സൗന്ദര്യം ഉണ്ടാവും, ചിലർക്ക് സമ്പത്ത് ഉണ്ടാവും, ചിലർക്ക് ശക്തി ഉണ്ടാവും. പക്ഷെ ഈ എല്ലാ ഗുണങ്ങളും ഒരുമിച്ച് ആരിൽ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണന് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. ക്ലൈബം ആസ്മകം പാർത്ഥ നൈതയുപപത്യത്തെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്താധിഷ്ഠാ പരം തപ. ഹേ പാർത്ഥ, തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത് ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. അപ്പൊ ഇതെന്ന് പറഞ്ഞത് ഈ തരം താണ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്, നിനക്ക് യോജിച്ചതല്ല ഇതൊന്നും. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. ഇതൊക്കെ ക്ഷുദ്രമായിട്ടുള്ള നിന്റെ ഹൃദയ ദൗർബല്യമാണ്, നിസാരമായിട്ടുള്ള നിന്റെ ദൗർബല്യമാണ് ഇതൊക്കെ. അതുകൊണ്ട് നീ എന്ത് ചെയ്യാനാ പറയണത്? എഴുന്നേൽറ്റ് യുദ്ധം ചെയ്യുമെന്നാണ് ആര് പറയുന്നത്? ഇവിടെ അർജുനനോട് ഭഗവാൻ ഉപദേശിക്കുന്നത്. പാർത്ഥനാണ് വിളിക്കുന്നത്. പാർത്ഥൻ വെച്ചാരാണ്? പൃഥയുടെ പുത്രനാണ്. ഭഗവാന്റെ പിതാവിന്റെ അതായത് വസുദേവരുടെ സഹോദരിയാണ് ആര്? കുന്തിദേവി. കുന്തിദേവിയുടെ വേറൊരു പേരാണ് പൃഥ. പൃഥയുടെ മകനായതുകൊണ്ട് അർജുനൻ എന്ത് വിളിക്കുന്ന? പാർത്ഥൻ എന്ന് പറയാം. കൃഷ്ണനുമായി അർജുനന് രക്തബന്ധമുണ്ട്. പേരിന് മാത്രമുള്ള ക്ഷത്രിയരും ബ്രാഹ്മണരും സ്വപിതാവിന്റെ വില കുറഞ്ഞ സന്തതികളാണ്. അർജുനന് അങ്ങനെ പൈതൃക ശ്രേഷ്ഠത നഷ്ടപ്പെട്ടവനായി കാണാൻ കൃഷ്ണൻ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ എന്താണ്? നമുക്കറിയാം അല്ലെ? ഇപ്പൊ ക്ഷത്രിയരായാലും ബ്രാഹ്മണരായാലും അതായത് അവര്
ആ ക്ഷത്രിയ കുടുംബത്തിൽ ജനിച്ചു അല്ലെങ്കിൽ ബ്രാഹ്മണനായിട്ട് ജനിച്ചാലും അവർ ചെയ്യേണ്ടതായ ഉത്തരവാദിത്വം കടമയൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ് അവർക്ക് തന്നെ അത് മോശമാണ്, അവരുടെ കുടുംബത്തിന് തന്നെ അത് മോശമാണ്. അപ്പൊ അങ്ങനെ കാണാൻ ആരാഗ്രഹിക്കുന്നില്ല? അർജുനൻ അങ്ങനെ കാണാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം യുദ്ധം ചെയ്യാതിരുന്നു കഴിഞ്ഞ ഒരു ക്ഷത്രിയന്റെ ധർമ്മം പാലിക്കാതാകും. അപ്പൊ ക്ഷത്രിയൻ ധർമ്മം പാലിച്ചില്ലെങ്കിൽ അർജുനന്റെ കീർത്തി നഷ്ടപ്പെടും. അങ്ങനെ അർജുനനെ കാണാനായിട്ട് കൃഷ്ണൻ ഇഷ്ടപ്പെടുന്നില്ല. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുബി പ്രതിയോത്സ്യാമി പൂജാർഹ വാരിസൂദന. അർജുനൻ പറഞ്ഞു, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും? അപ്പൊ അർജുനന്റെ പ്രോബ്ലം എന്താണ്? നമ്മൾ പൂജ ചെയ്യേണ്ടവരാണ് ഇവരൊക്കെ. ഭീഷ്മദേവരും ദ്രോണരും ഇവരൊക്കെ ഗുരുസ്ഥാനത്തുള്ളവരും പിതാമഹനും അങ്ങനെയുള്ള സ്ഥാനത്തുള്ളവരാണല്ലേ, ഗുരുക്കന്മാരുടെ സ്ഥാനത്തുള്ളവരാണ്, ആചാര്യതുല്യരാണ് എല്ലാവരും. അപ്പൊ ഇവരെയൊക്കെ ഞാൻ എങ്ങനെയാണ് അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കാന്നാണ് ആര് ചിന്തിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഗുരുജനങ്ങളോട് വാക്സാമർത്ഥ്യത്തിൽ പോലും ഏർപ്പെടുന്നതാണ് സാമാന്യ മര്യാദ. തന്റെ പിതാമഹനായ ഉഗ്രസേനനെയോ ഗുരുവായ സന്ദീപനി മുനിയെയോ എതിർക്കാൻ കൃഷ്ണൻ തുനിയുമോ? ഇവയാണ് അർജുനൻ കൃഷ്ണനോട് ഉന്നയിച്ച വാദമുഖങ്ങൾ. അപ്പൊ ഗുരുജനങ്ങളോട് വാക്കുകൊണ്ട് പോലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അവരെ എതിർക്കരുതെന്നാണ് സാമാന്യമായിട്ടുള്ള മര്യാദയായിട്ട് പറയുന്നത്. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത് എന്താണ്? അർജുനൻ ഭഗവാന്റെ പിതാമഹനായിട്ടുള്ള ഉഗ്രസേനനെയോ അതുപോലെ തന്നെ ഗുരുവായിട്ടുള്ള സന്ദീപനി മഹർഷിയെ എതിർക്കാനായിട്ട് ഭഗവാൻ തുനിയോന്നാണ് അർജുനൻ ഭഗവാനോട് തിരിച്ച് ചോദ്യം ചോദിക്കുന്നത്. ഗുരു നഹത്വാഹി മഹാനുഭാവാൻ. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഗുരു നഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും പൈഷ്യം പീഹ ലോകേ ഹത്വാർത്ഥ കാമാംസ്തു ഗുരുനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുതിര പ്രതിഗ്ധാൻ. എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷ യാചിച്ച് ഉപജീവിക്കുന്നതാകും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമാകും. അപ്പൊ എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ, അപ്പൊ ഈ ഗുരുക്കന്മാരുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് എന്താണ് അർജുനൻ ചിന്തിക്കുന്നത്? ഭിക്ഷ യാചിച്ച് ജീവിക്കുന്നതാകുന്നു. അപ്പൊ ലൗകികമായിട്ടുള്ള നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമാകും. അർജുനൻ എത്ര നല്ലൊരു വ്യക്തിയാന്ന് നോക്കി. അർജുനൻ ഭക്തനാണ്, അത് ഭക്തന്റെ ഒരു ക്വാളിറ്റിയാണ്. കാരണം പല രീതിയിലും അർജുനൻ ഉപദ്രവിച്ചിട്ടുള്ളവരാണ് ഈ കൗരവപക്ഷത്തുള്ളവരെല്ലാം. പക്ഷെ അർജുനൻ എന്താണ് ചിന്തിക്കുന്നത്? ഇപ്പോഴും അവര് ലൗകികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ യുദ്ധം നടത്തുന്നതെങ്കിലും അവര് വധിക്കപ്പെട്ട് കഴിഞ്ഞാല് നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കുമോ? കാരണം നമ്മളെ സുഖങ്ങളൊക്കെ രക്തപങ്കിലമായതായിരിക്കില്ലേ? അപ്പൊ അവരെ ജീവിതം വെച്ച് നമ്മൾ പന്താടിനേക്കാളും നല്ലത് നമുക്ക് എന്ത് ചെയ്യാം? ഭിക്ഷ യാചിച്ച് ജീവിച്ചാലും അർജുനന് വിരോധമില്ല. അർജുനൻ ആരാണ്? രാജാവാണ് അല്ലെ. അർജുനൻ രാജകുടുംബത്തിൽ ജനിച്ചതാണ്. പക്ഷെ എങ്കിലും അർജുനൻ ഭിക്ഷ യാചിക്കാൻ പോലും തയ്യാറാണ്. കാരണം ഇവരെ വധിക്കാനായിട്ട് അർജുനൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവരും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. ഭീഷ്മരും ദ്രോണരും ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു പോയതുകൊണ്ട് അയാളുടെ പക്ഷത്തു ചേരാൻ ബാധ്യസ്ഥരായി. സാമ്പത്തിക പരിഗണനകൾക്ക് വശംവദരായി അവർ അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഈ സാഹചര്യത്തിൽ അവർ ഗുരുത്വത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്തി. അപ്പൊ വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനായി ഗുരുവിനെ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു ഗുരുവിനെ നമ്മൾ സ്വീകരിച്ച് ആ ഗുരു നിയമങ്ങൾ അനുസരിക്കാത്ത ഗുരുവാണ്, ദുഷ്കൃത്യം ചെയ്യുന്ന ഒരു ഗുരുവാണ്, അല്ലെങ്കിൽ വിവേകം നശിച്ച ഒരു ഗുരുവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ആ ഗുരുവിനെ നമുക്ക് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ദ്രോണരും ഭീഷ്മരും ഇതൊക്കെ എന്താണ്? ദുര്യോധനന്റെ സഹായം സ്വീകരിച്ചു പോയി എന്ത് ചെയ്തു? അവരൊക്കെ ഇപ്പൊ ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത്? അവര് അധർമ്മത്തിന്റെ ഒപ്പാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ എന്ത് ചെയ്യാം? അവരാ ഗുരുത്വത്തിന്റെ മഹനീയത തന്നെ അവർ നഷ്ടപ്പെടുത്തി. അപ്പൊ അവരെ ഉപേക്ഷിക്കുന്നത് കൊണ്ടോ അവരെ വധിക്കുന്നത് കൊണ്ടോ പാപമില്ല എന്നുള്ളത് ഇവിടെ ആര് പറഞ്ഞു കൊടുക്കാണ്? അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. കാരണം നമുക്കറിയാവുന്നതാണ് അല്ലെ. കാരണം പല സന്ദർഭങ്ങളിലും ഇപ്പൊ ദ്രൗപദി വസ്ത്രാക്ഷേപം നടന്ന സമയത്തൊക്കെ ഇവര് ആ സഭയിൽ അവരുണ്ടായിട്ട് പോലും അവര് അക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പൊ അത് എന്താണ്? അപ്പൊ അവര് തന്നെ എന്താണ് ചെയ്ത്? തെറ്റ് ചെയ്തതാണ് അവരൊക്കെ. അപ്പൊ അവരൊന്നും വധിക്കുന്നത് കൊണ്ട് പാപമല്ല എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ന ചൈതദിക്മകതരന്നോ ഗരിയോ യത്വാ ജയേമായതിവാനോ ജയേയുഹു യാനേവ ഹത്വാ ന ജിജീവിഷാമാസ്തേവ സ്ഥിതാ പ്രമുഖേ താർതരാഷ്ട്രഃ.
അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്തു കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പോ ഇവരെ കൊണ്ട് ജയിക്കുന്നതാണോ ഇവരാൽ തോൽപ്പിക്കപ്പെടുന്നതാണോ ഏതാണ് നല്ലതെന്നുള്ളത് അർജുനന് മനസ്സിലാകുന്നില്ല. അവരെ കൊന്നിട്ട് ഞാൻ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല, അതാണ് അർജുനൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ യുദ്ധം അർജുനന്റെ മുന്നിൽ നിൽക്കാണ്. അത് ചെയ്യണോ വേണ്ടെന്ന് തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ആര് നിൽക്കുന്നത്? അർജുനൻ നിൽക്കുന്നത്. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, അതുകൊണ്ടിട്ടില്ല, അർജുനൻ മഹാനായ ഒരു ഭഗവത് ഭക്തൻ മാത്രമല്ല, അത്യന്തം വിവേകശാലിയും സുനിയന്ത്രിതമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനാണെന്നും ഇതിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. രാജകുടുംബത്തിൽ പിറന്നവനാണെങ്കിലും താൻ ഭിക്ഷാടനത്തിൽ ജീവിച്ചു കൊള്ളാമെന്ന നിലപാട് അദ്ദേഹത്തിന്റെ നിസ്സംഗതയെ വെളിപ്പെടുത്തുന്നു. തന്റെ ആത്മീയ ഗുരുവായ കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസവും സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടിച്ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂടുന്നു. അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവ്വതാ യോഗ്യനാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാകുന്നു. അപ്പൊ അർജുനൻ ആരാണ്? ഒരു ഭഗവാൻ ഭക്തൻ മാത്രമല്ല, അത്യന്തം വിവേകശാലിയുമാണ്. ഇതേപോലെ തന്നെ എന്താണ്? സുനിയന്ത്രിതമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനാണെന്ന് മനസ്സിലാക്കുക അർജുനൻ. അപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റുള്ളവരെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ, ദുര്യോധനാദികളെ കുറിച്ച്. ഇത്രയും ജന്മം എടുത്ത് എപ്പൊ തൊട്ട് എന്താണ് ഇവരെ ഉപദ്രവിക്കല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല കൗരവര്. പക്ഷെ എങ്കിലും അർജുനൻ അവരെ പറ്റിയിട്ട് നല്ലതാണ് ആ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. തനിക്ക് ഇത്രയും ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിലും അവരെ വധിക്കണോ എന്നുള്ളതാണ് ആരുടെ മനസ്സിലെ വിഷമം? അർജുനന്റെ പ്രയാസം. പിന്നെ രാജകുടുംബത്തിൽ പിറന്നതാണ് അർജുനൻ, എങ്കിൽ പോലും ഭിക്ഷാടനം നടത്തി ജീവിക്കാനും ആര് തയ്യാറാണ് ഇവിടെ? അർജുനൻ തയ്യാറാണ്. അത്രയും പോലും അർജുനന് ഇവരായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യമില്ല. അപ്പൊ തന്റെ ആത്മീയ ഗുരുവായിട്ടുള്ള കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസവും സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടിച്ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂടുന്നു. അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവ്വതാ യോഗ്യനാണെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി അർജുനൻ അർജുനൻ പറഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് മനസ്സിലാകുന്നില്ല എന്നല്ല പറഞ്ഞു. അപ്പൊ അർജുനൻ ഇപ്പൊ എന്താണ്? ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുകയാണ്. ഗുരുവിനോട് ചോദിക്കുകയാണ്, എനിക്ക് വേണ്ട ഉപദേശം തന്നാലും. കാർപ്പണ്യദോഷോ ബഹദ സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢഛേദഃ യശ്രേയസാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട് എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തന്നാലും. ഞാൻ ഇപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പൊ ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട് എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും മനസ്സിലാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും എന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അപ്പൊ അർജുനൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അർജുനന് മനസ്സിലാകുന്നില്ല. അപ്പൊ അർജുനൻ എന്താ ചെയ്യേണ്ടത്? അങ്ങനത്തെ ഒരു സാഹചര്യം നമുക്ക് എല്ലാവർക്കും വരല്ലേ. നമ്മുടെ ജീവിതത്തില് നമ്മൾ വിചാരിക്കാത്ത പല സന്ദർഭങ്ങളും നമുക്ക് ഇങ്ങനെയൊക്കെ വരാം. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു ഗുരുവിലൂടെ ആയിരിക്കണം നമ്മളുടെ കാര്യങ്ങൾ തീരുമാനം എടുക്കേണ്ടത്. അല്ലെങ്കിൽ ഗുരുതുല്യനായിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്ന്, അങ്ങനെയുള്ളവരോട് നമ്മൾ ചോദിച്ച് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു മാർഗനിർദ്ദേശം നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. അല്ലാതെ നമ്മൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ സ്വയം തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ എന്താ സംഭവിക്കുക? അത് തെറ്റിലേക്ക് പോകാനായിട്ട് സാധ്യതയുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത സന്ദർഭങ്ങൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു വ്യക്തിയുടെ സഹായം തേടണം, ഉപദേശം തേടണം. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ ചെയ്യുന്നത്? അർജുനൻ എന്താ ചെയ്യുന്നത്? ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുകയാണ്. ഗുരുവായിട്ട് സ്വീകരിച്ച് ഭഗവാനിൽ നിന്ന് ഉപദേശം തേടാണ്. അപ്പൊ ഭഗവാനോട് പറയാണ്, എനിക്ക് വേണ്ട ഉപദേശം തന്നാലും എന്ന് പറയാണ്. ജീവിത ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന വഴി കാട്ടിത്തരാൻ കഴിവുള്ള വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതാണ്. അപ്പൊ എങ്ങനത്തെ ഗുരുവിനാണ് സ്വീകരിക്കേണ്ടത്? വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരു. പിന്നെ ജീവിതത്തിന്റെ ലക്ഷ്യം നിറവേറ്റാൻ വഴി കാട്ടിത്തരുന്നവരായിരിക്കണം. ആ ഗുരു എങ്ങനെയുള്ള ആളായിരിക്കണം? ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയുന്നവനായിരിക്കണം. പിന്നെ മനുഷ്യൻ എന്ന നിലയിൽ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ഈ ലോകം ത്യജിക്കുന്നവൻ കൃപണനാണ്. അപ്പൊ നമ്മളെന്താ പറഞ്ഞത്? ഇപ്പൊ നമ്മൾ ഇതൊന്നും ചെയ്യാതെ, ഈ പ്രവർത്തികളൊന്നും ചെയ്യാതെ ഒരു മനുഷ്യനായിട്ട് ജന്മം എടുത്തുകൊണ്ട് നമ്മളെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെ നമ്മള് ജീവിതം ത്യജിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? പട്ടികളെയും പൂച്ചകളെയും പോലെ തന്നെയായിരിക്കും. അപ്പൊ ഇതും മനുഷ്യരും മൃഗവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ലാതായിട്ട് മാറും. ഭൗതികമായ ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവൻ കൃപണനാണ്. കൃപണൻ എന്ന് വെച്ചാൽ എന്താണ്? പിശുക്കൻ എന്നാണ് അർത്ഥം. അപ്പൊ ഭൗതികമായ വീക്ഷണത്തോടെ എപ്പോഴും നമ്മൾ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം ഇതിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവൻ ആരാണ്? അവര് കൃപണന്മാർ
ശിഷ്യന്മാരാണെന്ന് പറയണം. അപ്പൊ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പിന്നെ ജീവിതം ത്യജിക്കുകയാണെങ്കിൽ അവരെ നമുക്ക് എന്തായിട്ട് പറയാം? കൃപണൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അങ്ങനെ ഭഗവാനും പിന്നെ ആരാണ് അർജുനനും തമ്മില് ശിഷ്യൻ എന്ന നിലയിലുള്ള അർജുനൻ ഭഗവാന് സ്വയം സമർപ്പിക്കുകയാണ്. അങ്ങനെ ഗുരു ശിഷ്യനും തമ്മിലുള്ള സംഭാഷണം തുടങ്ങുന്നത് ഏറ്റവും ഗൗരവമുള്ളതാണെന്ന് മനസ്സിലാക്കാം നമുക്ക്. നഹി പ്രപശ്യാമി മമാപനുദ്യാത് ഉച്ചോഷണം ഇന്ദ്രിയാണാം അവാപ്യ ഭൂമാവ സ്വപ്നമൃതം രാജ്യം സുരാണാമപി ചാധിപത്യം. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖങ്ങളെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പദ് സമൃദ്ധവും എതിരാളികൾ ഇല്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുമായ പോലെ പരമാ അധികാരത്തോടുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ സാധിക്കില്ല. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. അർജുനന് സഹിക്കാൻ സാധിക്കുന്നില്ല. കാരണം അർജുനന്റെ പ്രോബ്ലം മുഴുവൻ എന്താണ്? ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആ സൈന്യത്തെ കുറിച്ച് ആലോചന. അവരെ വധിക്കാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഈ ഭൂമിയിലെ സമൃദ്ധമായിട്ടുള്ള എതിരാളികളില്ല. ദേവന്മാർക്ക് സ്വർഗത്തിലുള്ള പോലത്തെ പരമാധികാരത്തോടുള്ള സാമ്രാജ്യം തരാന്ന് പറഞ്ഞാലും എന്ത് ചെയ്യാൻ പറ്റില്ല എനിക്ക്? ഈ ദുഃഖം എന്റെ അകറ്റാൻ പറ്റില്ല. കാരണം അർജുനന്റെ ദുഃഖം എന്താണ്? തന്റെ സ്വന്തം ബന്ധുക്കളെയും കൂടപ്പിറപ്പുകളെയും ബന്ധുജനങ്ങളെയൊക്കെ വധിക്കണമല്ലോ എന്നുള്ള, അവരായിട്ട് യുദ്ധം ചെയ്യണോ എന്നുള്ളതാണ് ആരുടെ വിഷമം? അർജുനന്റെ വിഷമം. അപ്പൊ എന്തൊക്കെ തന്നാലും അർജുനന്റെ ദുഃഖം മാറില്ല എന്ന് ആര് പറയാണ്? ഇവിടെ അർജുനൻ പറയാണ്. ജീവിതത്തില് ചുട്ടുനേറ്റുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ഒരു ആധ്യാത്മിക ആചാര്യന്റെ ഇല്ലാതെ സാധിക്കുന്നില്ല. കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനാകാതെ ആർക്കും വിശ്വാസിനായ ഒരു ആത്മീയ ഗുരുവാകാൻ സാധിക്കുകയില്ല. ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിങ്ങനെ ഭൗതിക ജീവിത സംബന്ധികളായ പ്രശ്നങ്ങളൊന്നും ധനാർജനം കൊണ്ടോ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ പരിഹരിക്കാവുന്നതല്ല. അപ്പൊ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഈ ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് ആർക്കൊണ്ടേ സാധിക്കുള്ളൂ? ഒരു ആധ്യാത്മിക ആചാര്യനെ കൊണ്ടേ സാധിക്കുള്ളൂ. ആ കൃഷ്ണാവബോധ ശാസ്ത്രത്തില് വിശ്വാസം നിപുണനല്ലാത്തൊരു വ്യക്തിക്ക് ആരാവാൻ സാധിക്കില്ല? അങ്ങനെ വിശ്വാസിനായിട്ടുള്ള ആത്മായ ആചാര്യനാകാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മളെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഈ പ്രശ്നങ്ങൾക്ക് ധനാർജനം കൊണ്ടോ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ നമുക്ക് പരിഹരിക്കാവുന്നതല്ല. ഏതൊക്കെ പ്രശ്നങ്ങള്? ജനനം, മരണം, വാർദ്ധക്യം, രോഗം, ഇങ്ങനെ പല പ്രശ്നങ്ങളും ഭൗതിക ജീവിതത്തിന് ഉണ്ടാവില്ല. ഇതൊന്നും നമുക്ക് ധനം ആർജിച്ചുകൊണ്ടോ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളല്ല. അപ്പൊ ഈ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ചുട്ടുനീറ്റുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഒരു ആചാര്യനെ കൊണ്ടേ സാധിക്കുള്ളൂ. ആ ആചാര്യൻ എങ്ങനെയായിരിക്കണം? ആ ആചാര്യൻ കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനായിരിക്കണം. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ എന്താവാൻ സാധിക്കുള്ളൂ? വിശ്വാസിനായിട്ടുള്ള ഒരു ആചാര്യനാകാനായിട്ട് സാധിക്കുള്ളൂ. ഇനി സഞ്ജയൻ എന്താ പറയുന്നത്? സഞ്ജയ ഉവാച ഏവ മുക്ത ഋഷികേശം ഗുഡാകേശ പരം തപ നയോത്സ്യ ഇതി ഗോവിന്ദ മുക്ത തുഷ്ണീ ബഭൂവഃ. ഇവിടെ എന്താ പറയണ? പരംതപ എന്നാ പറയണത് അർജുനന്. പരംതപ എന്ന് വെച്ചാൽ ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവൻ. സഞ്ജയൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. അപ്പൊ ഇത്രയും പറഞ്ഞ് അർജുനൻ എന്താ പറഞ്ഞ? ഞാൻ യുദ്ധം ചെയ്യാനില്ല എന്ന് പറഞ്ഞിട്ട് മൗനം പൂണ്ടു എന്നാ പറയണത്. ഇവിടെ അടുത്തല് പറയട്ടെ, അർജുനൻ യുദ്ധം ചെയ്യാതെ പോർക്കളം വിട്ട് ഭിക്ഷാടനത്തിനായി പുറപ്പെടുന്നു എന്നറിയുമ്പോൾ ധൃതരാഷ്ട്രക്ക് വലിയ സന്തോഷമായിരുന്നിരിക്കണം. എന്നാൽ സഞ്ജയൻ അദ്ദേഹത്തെ പരന്തപ ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവൻ എന്ന പ്രയോഗം കൊണ്ട് നിരാശപ്പെടുത്തി. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യണില്ല എന്ന് വീണ്ടും പറഞ്ഞപ്പോ അത് കേൾക്കുമ്പോ ധൃതരാഷ്ട്രക്ക് ഭയങ്കര സന്തോഷായിരിക്കും. പക്ഷെ സഞ്ജയൻ എന്താ ചെയ്തത്? പരന്തപ എന്നാണ് ആരെ വിശേഷിപ്പിച്ചത്? അർജുനനെ വിശേഷിപ്പിച്ചത്. പരന്തപ എന്ന് വെച്ചെന്താണ്? ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവനാണ് എന്ന പദം കൊണ്ട് ആരെ നിരാശപ്പെടുത്താണ്? ധൃതരാഷ്ട്ര നിരാശപ്പെടുത്താണ് ചെയ്യുന്നത്. തമുവാച ഋഷികേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർ മധ്യേ വിഷീദന്തമിതം വചഃ. അല്ലയോ ഭാരത അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. എന്താ പറഞ്ഞപ്പോ ഭാരത എന്ന വിളിക്കുന്ന അർജുനനെ. ഭാരത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാരതകുലത്തിൽ പിറന്ന ശ്രേഷ്ഠമായിട്ടുള്ള ഭാരതകുല ശ്രേഷ്ഠത്തിൽ പിറന്നവനെ ഇരു സൈന്യങ്ങളുടെ നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. സുഹൃത്തുക്കളാകിയാൽ ഇരുവരും ഒരേ നിലയിലുള്ളവരാണ്. ഒരാൾ സ്വമേധയാ മറ്റേയാളിന്റെ ശിഷ്യനായി. സ്നേഹിതൻ ശിഷ്യനായതോർത്താണ് ആര് മന്ദഹസിച്ചത്? കൃഷ്ണൻ മന്ദഹസിച്ചത്. ഗുരുവായി സ്വീകരിച്ചപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം ഗുരുസ്ഥാനം സ്വീകരിക്കുകയും ആചാര്യൻ ശിഷ്യനോടെന്ന പോലെ ഗാംഭീര്യത്തോടെ യഥാവിധി സംസാരിക്കുകയും ചെയ്തു. അപ്പോ അർജുനനും ഭഗവാനും തമ്മിലുള്ള റിലേഷൻ മാറില്ല. ഇപ്പൊ അർജുനൻ ഭഗവാന്റെ ശിഷ്യനായിട്ട് മാറി. അപ്പോ ആ ഒരു ഗാംഭീര്യത്തോടെയാണ് ആര് സംസാരിക്കുന്നത്? ഇപ്പോ ആ ഭഗവാൻ സംസാരിക്കുന്നത്.
അപ്പൊ ഭഗവാന്റെ ശിഷ്യനാണ് ഇപ്പൊ അർജുനൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഗാംഭീര്യത്തോടു കൂടിയാണ് അർജുനനോട് ഭഗവാൻ സംസാരിക്കുന്നത്. അശോജാനന്യ ശോജസ്തം പ്രജ്ഞവാദാംശ ഭാക്ഷസേ ഗദാസൂന ഗദാംസൂം ച നാനുശോചന്തി പണ്ഡിതാഹ. ശ്രീ ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുവെങ്കിലും ആവശ്യമില്ലാത്തവയെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. എന്താ പറയുന്നത്? നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നെങ്കിലും ആവശ്യമില്ലാത്തതിനെ കുറിച്ചാണ് നീ ദുഃഖിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ബുദ്ധിമാന്മാര് സാധാരണ എന്താണ്, ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ വിലപിക്കാറില്ല. അവര് ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ ചൊല്ലിയോ വിലപിക്കാറില്ല എന്ന് പറയുന്നത്. കാരണം ബുദ്ധിമാന്മാർക്ക് എന്തിനെ കുറിച്ച് അറിയാൻ സാധിക്കും? ബുദ്ധിമാന്മാർക്ക് ആത്മാവും ശരീരവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചായി ഒരു ജ്ഞാനം നേടിയവരായിരിക്കും ബുദ്ധിമാന്മാർ. അവരൊരിക്കലും അവര് എന്താണ്, ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ ഒരിക്കലും വിലപിക്കാറില്ല. അറിവ് എന്നാൽ ജീവാത്മാവിനെയും രണ്ടിന്റെയും നിയന്താവായ പരമപുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് അടുത്ത അധ്യായങ്ങളിൽ വിശദീകരിക്കുന്നു. നമുക്കറിയാം, ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരത്തെ കുറിച്ചും ആത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചൊക്കെ ഉള്ള ഭൗതിക പ്രകൃതിയെ കുറിച്ചൊക്കെ ഉള്ള ഒരു ജ്ഞാനമാണ്. അത് അടുത്ത അധ്യായങ്ങളിൽ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് നമ്മുടെ ശരീരം. ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിനില്ല. ഇതറിഞ്ഞ വ്യക്തി ശരിക്കും വിജ്ഞാനിയാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിന് ആത്മാവിന്റെ അത്രയും പ്രാധാന്യമില്ല എന്നാ പറയുന്നത്. കാരണം ശരീരം നശിക്കുന്നതാണ്. നമുക്ക് പറയുന്നുണ്ട്, അടുത്ത സ്ലൈഡുകളിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ആത്മാവ് നാശമില്ലാത്തതാണ്. അതറിഞ്ഞ വ്യക്തി എന്താണ്? വിജ്ഞാനിയാണ്. ന ദേവാഹം ചാതുനാസം നത്വം നേമേ ജനാധിപ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമതം പരം. ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേ ഇല്ല, അതുപോലെ നീയും. ഈ കാണുന്ന രാജാക്കന്മാരുമെല്ലാം എന്നും ഉണ്ടായിരുന്നു, ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയില്ല. അപ്പൊ എന്താണ് പറയുക? ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേ ഇല്ല. എല്ലാ സമയത്തും ആരുണ്ടായിരുന്നു? ഭഗവാൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നീയും ഉണ്ടായിരുന്നു എല്ലാ സമയത്തും. ഈ കാണുന്ന രാജാക്കന്മാരും എല്ലാവരും വന്നും ഉണ്ടായിരുന്നു. അപ്പൊ എന്താണ് അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, കാരണം നമുക്ക് ആർക്കും നാശം സംഭവിക്കുന്നില്ല, നമ്മുടെ ഈ ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ എന്നുള്ളത് ആര് പറഞ്ഞു കൊടുക്കാണ് ഇവിടെ? ഭഗവാൻ പറയാണ് ഇരുന്നിട്ട്. സർവോത്കൃഷ്ടനായ വ്യക്തിയാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാന്റെ സനാതന സുഹൃത്തായ അർജുനനും പോർനിലത്ത് ഒത്തുചേർന്നിട്ടുള്ള രാജാക്കന്മാരും ശാശ്വത വ്യക്തികൾ തന്നെ. അവരാരും മുൻകാലത്ത് ജീവിക്കാത്തവരോ മേലിൽ ശാശ്വതത്വം നഷ്ടപ്പെട്ടവരോ അല്ല. അവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്, അത് ഭാവിയിലും നിലനിൽക്കും. അതിനാൽ ആരെക്കുറിച്ചും ദുഃഖിക്കേണ്ടതില്ല. ആത്മീയ വ്യക്തിത്വം ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പൊ നമ്മൾ പറഞ്ഞെന്താണ്? ശരീരം മാത്രമേ നമ്മളെ നശിക്കുന്നുള്ളൂ, ആത്മാവ് നാശമില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെയും ഇന്നും നാളെയും അതൊക്കെ നിലനിൽക്കുന്നതാണ് എന്ന് ഭഗവാൻ ഇവിടെ അർജുനന് ക്ലിയർ ആക്കാണ്. ഇനി ആത്മാവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. എന്താണ് പറയണത്? ദേഹി നോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തിർ ധീര സത്രാന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ ശരീരസ്ഥനായിട്ടുള്ള ഒരു ആത്മാവ് എന്താ ചെയ്യുന്നത്? ശരീരത്തില് മാറ്റം സംഭവിക്കും. ശരീരത്തില് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം അതെന്ത് ചെയ്യാണ്? ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. അത് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് ആ മാറ്റത്തെ കുറിച്ച് ഒരു സംഭ്രമം ഉണ്ടാകുന്നില്ല. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെ വ്യവസ്ഥയെ കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയ വ്യക്തിയെ ധീരൻ അഥവാ സമചിത്തതയുള്ള ആളെന്ന് പറയാം. അങ്ങനെയുള്ള ഒരാൾക്ക് ശരീര പരിണാമത്തെ പറ്റി വ്യാമോഹം ഉണ്ടാവില്ല. ജീവാത്മാവിനെ തുണ്ടുതുണ്ടുകളാക്കി വിഭജിക്കാൻ സാധ്യമല്ല എന്ന കാരണത്താൽ അതിനെക്കുറിച്ചുള്ള മായാവാദികളുടെ അദ്വൈത സിദ്ധാന്തം സ്വീകാര്യമല്ല. വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഉൾക്കൊള്ളുന്നു. നക്ഷത്രങ്ങൾ ജീവാത്മാക്കളെ പോലെയാണ്. പരമാത്മാവിനെയാണെങ്കിൽ സൂര്യനോടോ ചന്ദ്രനോടോ ഉപമിക്കാം. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? നമ്മളെ ശരീരത്തിന് ദേഹിനോസ്മിൻ യഥാദേഹേ കൗമാരം യൗവനം ചര തഥാ ദേഹാന്തര പ്രാപ്തി ധീരസ്തത്രാന മുഖ്യത എന്ന് പറഞ്ഞു അല്ലെ. അതായത് നമ്മുടെ ശരീരത്തിന്റെ ആത്മാവെന്താ സംഭവിക്കുന്ന? ശരീരത്തിന് എന്താ? ശരീരം പല പല സ്റ്റേജസിൽ കൂടെ കടന്നു പോകും നമ്മള്. അതായത് ശൈശവം വരും, ബാല്യം വരും, കൗമാരം വരും, യൗവനം വരും, വാർദ്ധക്യം വരും. അങ്ങനെ ഓരോ സ്റ്റേജിൽ കൂടെ ശരീരം കടന്നു പോകുമ്പോഴും ആത്മാവിന് എന്താണ്? മാറ്റമില്ലാതെ തന്നെ നിലനിൽക്കാണ് ആത്മാവ്. അത് മനസ്സിലാക്കുന്ന ഒരാൾക്ക് എന്താണ്?
ആ വ്യക്തി ധീരനാണ്, സമചിത്തതയുള്ള ഒരാളാണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റത്തിന് അനുസരിച്ച് ആത്മാവിന് യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. പിന്നെ ആത്മാവിനെ നമുക്ക് വിഭജിക്കാനോ തുണ്ടുകളാക്കാനോ ഒന്നും സാധിക്കില്ല. പിന്നെന്താ പറയണത്, വെള്ളത്തിൽ കാണുന്ന ആകാശത്തിലെ പ്രതിബിംബം, അതിലെന്താ പറയണത്, സൂര്യചന്ദ്രന്മാരെ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ എന്താണ്, അതിലെ നക്ഷത്രങ്ങൾ ജീവാത്മാക്കളാണെങ്കിൽ പരമാത്മാവിനെ നമുക്കോ സൂര്യനോടോ ചന്ദ്രനോടോ നമുക്ക് ഉപമിക്കാനായിട്ട് സാധിക്കും. മാത്രാ സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖതാഹ ആഗമാപായിനോ നിത്യ സ്ഥാംസി വിശ്വാസ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ ഒരാൾ സഹിക്കാൻ പഠിക്കണം. അപ്പൊ സുഖദുഃഖങ്ങള് അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് അർജുനന്റെ പ്രയാസം, ദുഃഖങ്ങൾ എന്തൊക്കെയായിരുന്നു? ഒന്ന് നമ്മൾ പറഞ്ഞു, മൃദുല ഹൃദയത്വമായിരുന്നു അർജുന, അതായത് സ്വന്തം ബന്ധുക്കളെയൊക്കെ വധിക്കാനായിട്ട് അർജുനൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള ഈ സുഖാനുഭവങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അതിന് ഭഗവാൻ എന്താ മറുപടി കൊടുക്കുന്നത് ഇവിടെ? ഭഗവാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഈ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും എന്ന് പറയുന്നത് മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം എന്ന് പറഞ്ഞപ്പോ സുഖവും ദുഃഖവും എന്ന് പറഞ്ഞാൽ ക്ഷണികമായിട്ടുള്ളതാണ്. അത് മഞ്ഞുകാലവും വേനൽക്കാലവും വന്നു പോകുന്നത് പോലെ അതിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും നമ്മളെ. അത് എങ്ങനെയാ ഉണ്ടാകുന്നത്? നമ്മുടെ ഇന്ദ്രിയാനുഭൂതി അനുസരിച്ചാണ് അത് ഉണ്ടാവുന്നത്. അപ്പൊ ചിലപ്പോ എനിക്ക് ഉണ്ടാകുന്ന സുഖം നിങ്ങളുടെ ദുഃഖമായിരിക്കും, നിങ്ങളുടെ സുഖം എന്റെ ദുഃഖമായിരിക്കും. അത് നമ്മളുടെ കാഴ്ചപ്പാടാണ് നമ്മളുടെ സുഖവും ദുഃഖവും തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? അസ്വസ്ഥനാകാതെ അതിനെ സഹിക്കാനായിട്ട് നമ്മൾ പഠിക്കണം. ആ സുഖത്തിനെ ദുഃഖത്തിനെ വന്നു കഴിഞ്ഞാൽ അതിനെ നേരിടാൻ നമ്മൾ പഠിക്കണം. അത് ക്ഷണികമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ മഞ്ഞുകാലവും വേനൽക്കാലവും വന്നു പോകുന്നത് പോലെ കുറച്ച് ദുഃഖം വരാം, കുറച്ച് സുഖം വരാം, അങ്ങനെ അത് മാറി മാറിക്കൊണ്ടിരിക്കും. നമ്മൾ അതിനെ സഹിക്കാൻ പഠിക്കണം എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. അർജുനനെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച 2 പേരുകൾ ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. ഒന്ന് കൗന്ദേയ എന്ന പദം മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെയും ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മഹാത്മ്യത്തെയും സൂചിപ്പിക്കുന്നു. ആ മഹനീയ പൈതൃകം ശരിയായ കൃത്യനിർവഹണത്തിനുള്ള ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നുള്ള യുദ്ധത്തിൽ നിന്ന്. അപ്പൊ അർജുനന് ക്ഷത്രിയനായതുകൊണ്ട് തന്നെ അർജുനൻ എന്ത് ചെയ്യാൻ പാടില്ല? യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് പാടില്ല, സാധിക്കില്ല. കാരണം അച്ഛന്റെ കുടുംബത്തിന്റെ പാരമ്പര്യം, അമ്മയുടെ കുടുംബത്തിന്റെ പാരമ്പര്യം, ആ മഹാത്മ്യം കാത്തു സൂക്ഷിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? അർജുനന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ അർജുനൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് സാധിക്കില്ല. യം ഹീനാവ്യഥയന്ത്യേതേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോമൃതത്വായ കൽപ്പതേ. അല്ലയോ നരോത്തമ അർജുന, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. അപ്പൊ അല്ലയോ നരോത്തമ, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും എന്തിനർഹനാണ്? മോക്ഷപ്രാപ്തിക്ക് അർഹനാണെന്ന് പറയണം. അപ്പൊ സുഖം വന്നാലും ദുഃഖം വന്നാലും അതിൽ അസ്വസ്ഥത കാണിക്കാതെ രണ്ടിനെയും ഒരേപോലെ കൊണ്ടുപോകുകയാണെങ്കിൽ ആ വ്യക്തി എന്നാണ് സമനില കൈവിടാത്തൊരു വ്യക്തി മോക്ഷത്തിന് അർഹനാണെന്ന് പറയാം. ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നിത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിയുന്നവരുമായ ഒരു വ്യക്തി തീർച്ചയായും മുക്തിക്ക് അർഹനാണ്. അപ്പൊ സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്താണ്? നിശ്ചയദാർഢ്യമുള്ളവനാണെങ്കിൽ അയാള് മുക്തിക്ക് അർഹനാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. നാസദോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സദഃ ഉഭയോരപി ദൃഷ്ടാന്ത സ്വനയസ്തത്വദർശിഭിഃ. ഇല്ലാത്തതായ ഒന്നിന് നിലനിൽപ്പില്ല, സനാതനമായതിന് നാശവുമില്ല. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരത്രേ. രണ്ടിന്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. അപ്പൊ ഭൗതികമായ ശരീരത്തിന്, നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച നമ്മുടെ ശരീരം എന്താണ്? അത് ശാശ്വതമായിട്ടുള്ളതല്ല, അത് നിലനിൽക്കുന്നതല്ല. പക്ഷെ ആത്മാവിനാണെങ്കിലോ അത് നാശവുമില്ല അതിന്. ഇത് ആര് കണ്ടറിഞ്ഞിട്ടുണ്ട്? തത്വദർശികള് ഇത് മനസ്സിലാക്കിയതാണ്. ഈ രണ്ടിന്റെ സ്വഭാവങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് അവരത് അംഗീകരിച്ചത്. അപ്പൊ ഭൗതിക ശരീരം, ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സ്വാഭാവികമായിട്ട് ശരീരം നിരന്തരം മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നതാണ്. ആത്മാവാണെങ്കിലോ ശാശ്വതമാണ്. ആത്മാവിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. പക്ഷെ ശരീരമാണെങ്കിലോ ജന്മമെടുക്കുന്നു, പിന്നെ അതുകൊണ്ട് വളരുന്നു, പിന്നെന്താണ് അവിടെ തന്നെ ജീവിതം കഴിച്ചുകൂട്ടി പിന്നെ മരിക്കുകയാണ് ചെയ്യണത്. അപ്പൊ നമ്മൾ ശൈശവം വന്നു, ബാല്യം വന്നു, കൗമാരം വന്നു, യൗവനം വന്നു, വാർദ്ധക്യം വന്നു, അങ്ങനെ ശരീരത്തിന് പലതരത്തിലും മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കും. പക്ഷെ
ആത്മാവിനെ യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. അജ്ഞാനത്തിന് അടിമപ്പെട്ട് പരിഭ്രാന്തനാകുന്ന ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുന്നു. പൂജ്യനും പൂജകനും തമ്മിലുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും തദംശങ്ങളായ ജീവാത്മാക്കളും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന ബോധം ഉദിക്കുകയും ചെയ്യുമ്പോൾ അജ്ഞത ശമിക്കുന്നു. അപ്പൊ ഭഗവാനും ജീവാത്മാക്കളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കുക, അത് തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് മനസ്സിലാക്കുന്ന ഒരു ബോധം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ഭഗവാൻ ആരാണ്? ഭഗവാനാണ് എല്ലാത്തിന്റെയും നാഥനാണ്. നമ്മുടെ ആരാണ് ഭഗവാൻ? നമ്മൾ അഹം ബീജപ്രദാപിത്, എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണ് എന്നുള്ളൊരു സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ അജ്ഞത ഇല്ലാതാവാണ് ചെയ്യുന്നത്. കാരണം ഈ അജ്ഞത കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ പല പ്രവർത്തികളും ചെയ്തു പോകുന്നത്. അർജുനന്റെ ദുഃഖത്തിന് കാരണം എന്താണ്? അജ്ഞതയാണ്. ആ ആത്മാവിനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം, ആത്മാവും ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ എന്തില്ല? അജ്ഞതയില്ല. അപ്പൊ അജ്ഞത ശമിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്താണ്? അവിടെ ബോധം ഉദിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു ഭഗവാനും ഞാനും തമ്മിലുള്ള ഒരു അംശം, ഭഗവാനും ജീവാത്മാവും തമ്മിൽ ഭഗവാന്റെ അംശമാണ് നമ്മൾ എന്നുള്ളൊരു ബോധം നമ്മളിൽ ഉദിക്കുമ്പോൾ നമ്മൾ എന്താണ്? അജ്ഞത നശിച്ചു പോകാണ് ചെയ്യുന്നത്. അവിനാശീതു തദ്വിതീയേന സർവമിതം തതം വിനാശമവ്യസ്യാസ്യ കശ്ചിത് കർത്തും അർഹതി. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. ഇനി ആത്മാവിനെ കുറിച്ച് വീണ്ടും പറയാണ്. എന്താ പറയണത്? ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്ത എന്ന് പറയണല്ലേ ആത്മാവിനെ, ആ സത്തയ്ക്ക് നാശമില്ല എന്ന് പറഞ്ഞ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. അപ്പൊ ആത്മാവിന് നാശമില്ലാത്തതാണ്. പണ്ടൊക്കെ നമ്മൾ പറയുന്നത് മരിച്ചുപോയി, ചത്തുപോയി എന്ന് പറയും. അത് സത്തുപോയി എന്ന് പറഞ്ഞ് അത് എന്തായി മാറി? ചത്തുപോയി എന്നായി മാറി. ശരിക്കും ആ ഒരു അവബോധമാണ് നമ്മുടെ ആ ശരീരത്തിന് ഒരു ചൈതന്യം നൽകുന്നതാണ് എന്ത്? ഈ ആത്മാവ്. അപ്പൊ ആത്മാവ് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ശരീരത്തിന്റെ ചേതന നഷ്ടപ്പെടാണ്, ചൈതന്യം നഷ്ടപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ ആത്മാവിനെ നശിപ്പിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവാണ് ദേഹത്തിൽ കുടികൊള്ളുന്ന വ്യക്തിപരമായിട്ടുള്ള ഒരു അവബോധം. മുടിയുടെ തുപ്പിന്റെ 10,000-ൽ ഒരംശം മാത്രമേ വലിപ്പമുള്ള കണക്കറ്റ ജീവാത്മ കണങ്ങളുണ്ട്. ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായ ജീവാത്മാവ് ആത്മീയ കണമാണ്. അവ നിരവധി ഉണ്ട് താനും. അപ്പൊ ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവ് എന്താണ്? നമ്മുടെ ദേഹത്തിൽ ഉണ്ടാവുന്ന അവബോധം, അതാണ് ആത്മാവിന്റെ സാന്നിധ്യത്തിനുള്ള ഒരു തെളിവ് പറഞ്ഞ. ആത്മാവിന്റെ വലിപ്പത്തെ കുറിച്ച് പറയണ എന്താണ്? മുടിയുടെ തുമ്പിന്റെ 10,000-ൽ ഒരംശം, അതാണ് ആത്മാവിന്റെ വലിപ്പം. അപ്പൊ എന്താണ്? മുടിയുടെ തുമ്പ് തന്നെ നമുക്കറിയാം എത്രയുണ്ടെന്ന്. അതിന്റെ 10,000-ൽ ഒരംശം എന്ന് പറയുമ്പോ എത്രയുണ്ട്? നമുക്ക് കാണാനടക്കം സാധിക്കില്ല. അത്ര ചെറുതാണ് എന്ത്? ജീവാത്മാവിന്റെ വലിപ്പം പറയുന്നത്. ആ ജീവാത്മാവിന്റെ വലിപ്പം അതെന്താണ്? ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായ ജീവാത്മാവ് ആത്മീയ കണമാണത്. അത് നിരവധി ഉണ്ട് താനും. അപ്പൊ എല്ലാവരിലും എന്തുണ്ട്? ജീവാത്മാക്കളുണ്ട് നമ്മൾ പറഞ്ഞില്ല. അപ്പൊ ആ ജീവാത്മാവിന്റെ വലിപ്പം എങ്ങനെയാണ്? ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ൽ ഒരംശം മാത്രമാണ് എന്തിന്റെ വലിപ്പം? ജീവാത്മാവിന്റെ വലിപ്പം. അന്തവന്ത ഇമേ ദേഹ നിത്യാസോക്തരീരിണഃ അനാശിനോ പ്രമേയസ്യ തസ്മാദുച്ചസ്യ ഭാരത. ഈ ഭൗതിക ദേഹത്തിന് നാശമുള്ള, അതിനാൽ അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനും നാശമില്ലാത്തവനുമാണ്. അതുകൊണ്ട് അർജുന നീ യുദ്ധം ചെയ്യുക. അപ്പൊ അർജുനനോട് പറയാണ്. കാരണം ഭീഷ്മദേവനെ വധിക്കില്ലേ, ദ്രോണാചാര്യർ വധിക്കേണ്ടി വരില്ല എന്നൊക്കെയാണ് ആരുടെ വിഷമം? അർജുനന്റെ വിഷമം. അർജുനനോട് പറയുന്നതാണ്, ഈ ഭൗതികമായിട്ടുള്ള ദേഹത്തിന് മാത്രമേ നാശം സംഭവിക്കുന്നുള്ളൂ. ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനാണ്, അത് നാശമില്ലാത്തതാണ്. അതുകൊണ്ട് അർജുന നീ യുദ്ധം ചെയ്തോളൂ. കാരണം ആത്മാവിന് നാശം സംഭവിക്കുന്നില്ല, ഈ ദേഹം മാത്രമേ നശിച്ചു പോകുന്നുള്ളൂ. അതുകൊണ്ട് നീ യുദ്ധം ചെയ്തോളൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് പോലെ ആത്മാവിന്റെ തേജസ് ഭൗതിക ദേഹത്തെ പുലർത്തി പോരുന്നു. അപ്പൊ സൂര്യപ്രകാശം നമ്മളെ പ്രപഞ്ചത്തിനെ എങ്ങനെയാണോ നിലനിർത്തുന്നത്, അതുപോലെ തന്നെയാണ് ആത്മാവിന്റെ തേജസ് ഭൗതികമായിട്ടുള്ള ആ ദേഹത്തെയും പുലർത്തി പോരുന്നത് എന്ന് പറയാണ്. ഏനം വേത്തി ഹന്താരം യശ്ചൈനം ഹന്യദേഹതം ഉഭൗതോ വിജാനീതോ നായം ഹന്തീന ഹന്യതേ. ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെയെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല. അപ്പൊ ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ അത് ജീവാത്മാവിനെ ആരെങ്കിലും കൊല്ലുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? തെറ്റാണ് അല്ലെ? കാരണം ആത്മാവിനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണ് അവരത് പറയുന്നത്. ആത്മാവിനൊരിക്കലും മരണം സംഭവിക്കുന്നില്ല, അതിനെ ആർക്കും കൊല്ലാനായിട്ടും സാധിക്കുന്നില്ല.
ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന ധാരണ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആധികാരികമല്ലാത്ത നിലയിൽ ഏതു ജീവിയെ ഹിംസിക്കുന്നതും നികൃഷ്ടമാണ്. ഭഗവത് നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ചും ശിക്ഷാർഹമാണ്. എന്നാൽ അർജുനനാകട്ടെ മതാനുശാസനം അനുസരിച്ചാണ് ഹിംസയിൽ വ്യാപരിച്ചിരിക്കുന്നത്, തന്നിഷ്ടപ്രകാരമല്ല. അപ്പൊ ജീവനെ കൊല്ലപ്പെടാനുള്ളൊരു ഒരു ധാരണ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതായത് നമ്മൾ ആധികാരികമല്ലാത്ത രീതിയിൽ നമ്മൾ എന്ത് ഹിംസ നടത്തിയാലും അതെന്താണ്, അത് നികൃഷ്ടമാണെന്ന് പറയുന്നത് തെറ്റാണ്. അപ്പൊ ഭഗവാന്റെ നീതി അനുസരിച്ചും നമ്മുടെ സമൂഹത്തിന്റെ നീതി അനുസരിച്ച് നമുക്ക് എന്താണ്, ശിക്ഷയ്ക്ക് അർഹരായിരിക്കും. പക്ഷെ അർജുനൻ എന്തിനാണ് ചെയ്യുന്നത്? അത് ഹിംസ ചെയ്യുന്നത് മതത്തിൽ അനുസരിച്ചാണ്. കാരണം ധർമ്മം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അർജുനനെ കൊണ്ട് അത് ചെയ്യുന്നത്. അത് തന്നിഷ്ടപ്രകാരമല്ല ആര് ചെയ്യേണ്ടി വരുന്നത്? അർജുനൻ ചെയ്യേണ്ടി വരുന്നത്. ഇനിയും ആത്മാവിന്റെ പ്രത്യേകതകൾ ഇനിയും പറയാണ്. കാരണം അർജുനന്റെ ഏറ്റവും വലിയ വിഷമം എന്താണ്? ബന്ധുക്കളെ വധിക്കേണ്ടി വരുന്നത് ആലോചിച്ചിട്ടാണ്. അപ്പൊ വീണ്ടും അത് പറഞ്ഞ് അർജുനന്റെ മനസ്സിൽ അത് ക്ലിയർ ആക്കി കൊടുക്കാണ്. അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ എന്താണ് ആത്മാവിന്റെ പ്രത്യേകത? അതിന് ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനുമാണത്. ശരീരം നശിക്കുന്നു, പക്ഷെ ആത്മാവിന് നാശമില്ലാതെ, ആത്മാവിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല, അതിന് മരണമില്ല. കിഴവനെന്ന് കരുതപ്പെടുന്ന ആൾക്ക് തനിക്ക് ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടായിരുന്ന അതേ ആവേശം ഇന്നും ഉണ്ടെന്ന് തോന്നുന്നു. ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ ആത്മാവിനെ ബാധിക്കില്ല. പരമാത്മാവും അണുമാത്രനായ ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നു. അപ്പൊ ഇപ്പൊ നമുക്കറിയാം, പ്രായമുള്ള ഒരാള് ചിലപ്പോ ഭയങ്കര ഉഷാറായിട്ട് നല്ല എനർജറ്റിക് ആയിട്ട് പ്രവർത്തിക്കുന്ന കാണല്ലേ. കാരണം അയാളുടെ ശരീരത്തിന് മാത്രം എന്ത് ബാധിക്കുന്നുള്ളൂ? ഈ പ്രായത്തെ ബാധിക്കുന്നുള്ളൂ, അല്ലാതെ അയാളുടെ ആത്മാവിനെ അതൊന്നും ബാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ശരീരത്തിന് ഉണ്ടാകുന്ന മാറ്റം ആത്മാവിനെ ബാധിക്കുന്നില്ല. ചിലർക്ക് നല്ല എനർജറ്റിക് ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും, ചിലർക്ക് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ ശരീരം കൊണ്ട് ചെയ്യാൻ പറ്റുണ്ടാവില്ല. ഇതൊക്കെ നമ്മളെ ശരീരത്തിനെയാണ് ബാധിക്കുന്നത്, ആത്മാവിന് ഇതൊന്നും ബാധിക്കുന്നില്ല. അപ്പൊ ആത്മാവും പരമാത്മാവും എവിടെയാണ് പറഞ്ഞ ശരീരമാകുന്ന ഒരേ വൃക്ഷത്തില് ജീവാത്മാവിന്റെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു, ഈ ആത്മാവ് എന്ന് പറഞ്ഞ ജീവാത്മാവ് എത്രയുണ്ടെന്ന് പറഞ്ഞു? ജീവാത്മാവിന്റെ സൈസ് പറഞ്ഞു നമ്മള്. മുടിയുടെ തുമ്പിന്റെ 10,000-ൽ ഒരംശമാണ് പറഞ്ഞത്. അതിൻ്റെ ഉള്ളിൽ വേറെ ആരുണ്ടെന്നാ പറഞ്ഞത്? ജീവാത്മാവും ഉണ്ട്, അണുമാത്രനായിട്ടുള്ള ജീവാത്മാവും പരമാത്മാവും ഉണ്ട്. അത് ഒരേ വൃക്ഷത്തിൽ ഇരിക്കുന്ന പോലെ, അതായത് ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ, ശരീരത്തിന്റെ ഉള്ളിൽ തന്നെയാണ് ഇത് രണ്ടും ഉള്ളത്. ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നു. വേദാവിനാശിനാം നിത്യം യ ഏനാമജമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഖാദായതി ഹന്തികം. അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങളില്ലാത്തവനുമാണെന്ന് അറിയുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? അപ്പൊ അർജുനനോട് ചോദിക്കാണ്, അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനാണ്, അജനാണ്, അതിന് പരിണാമങ്ങളില്ലാത്തതാണെന്ന് അറിയുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ആരെങ്കിലും കൊല്ലാനും വധിക്കാനും പ്രേരിപ്പിക്കാനും സാധിക്കുക? കാരണം ആത്മാവിന് നാശമില്ലല്ലോ. അപ്പൊ പിന്നെ എങ്ങനെയാണ് അത് ചെയ്യാൻ സാധിക്കാന്ന് അർജുനനോട് ചോദിക്കാണ്. സമാധാനപ്രിയനായ ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചാൽ അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ വയ്യ. നീതിശാസ്ത്രം അനുസരിച്ച് അദ്ദേഹം മറ്റൊരാളെ ഹിംസിക്കാൻ ആജ്ഞാപിക്കുന്നത് ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടും പാപത്തിന്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കാതിരിക്കാനാണ്. അപ്പൊ ഒരു ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിക്കുന്നത് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ നമുക്ക് പറ്റില്ല. കാരണം എന്താണ്? ജഡ്ജിയുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. പക്ഷെ ആ വ്യക്തിയെ ഈ ഒരു ജന്മത്തില് നമ്മള് മരണശിക്ഷയ്ക്ക് വിധിച്ചു കഴിഞ്ഞാൽ എന്താണ്? അയാള് ഈ ജന്മത്തിൽ ചെയ്ത ഈ ശിക്ഷയുടെ ഫലം പിന്നെ അയാൾക്ക് അടുത്ത ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരുന്നില്ല. കാരണം ഇവിടെ ഓൾറെഡി അയാൾ അതിന്റെ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. അപ്പൊ വീണ്ടും അയാൾക്ക് ഒരു ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല, അത് അനുഭവിക്കാനായിട്ട് വേണ്ടിയിട്ട്. വാംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണ നന്യാനി സംയാതി നവാനി ദേഹി. പഴയ ഉടുപ്പുകൾ മാറ്റി പുതിയവെടുത്ത് അണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതു ശരീരങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ ആത്മാവിന്റെ
എങ്ങനെയാ പറയണത്? പഴകിയ ഉടുപ്പ് മാറ്റിയിട്ട് പുതിയത് എടുത്ത് അണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായിട്ടുള്ള ഭൗതിക ശരീരങ്ങള് ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്ന പറഞ്ഞു. അപ്പൊ നമ്മളൊരു പഴയൊരു ഡ്രസ്സ് മാറ്റിയിട്ട് പുതിയൊരു ഡ്രസ്സ് എടുത്ത് അണിയുന്നത്, നമുക്കത് ഉപയോഗിക്കാൻ പറ്റാണ്ടാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പഴയ ഡ്രസ്സ് മാറ്റി പുതിയത് എടുത്തിടും. അതേപോലെ തന്നെയാണ് ആത്മാവ് എന്ത് ചെയ്യണത്? ഈ ശരീരം ഉപയോഗിക്കാൻ പറ്റാണ്ടാവുമ്പോ വേറൊരു ശരീരം സ്വീകരിക്കുന്നത്. ദേഹി എന്ന് പറയുന്നതാണ് ആത്മാവ്. ആത്മാവ് പുതിയ ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അണുമാത്രനായ ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്ക് മാറ്റം സാധ്യമാകുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭിഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെ പരമാത്മാവ് അണുമാത്രനായ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നു. അപ്പൊ എന്താ പറഞ്ഞ, അണുമാത്രനായ ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്കുള്ള മാറ്റം ആരാണ് സാധ്യമാക്കി കൊടുക്കുന്നതും? ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അത് നടക്കുന്നത്. അപ്പൊ ഒരു ആത്മാർത്ഥനായിട്ടുള്ള ഒരു സുഹൃത്ത് തന്റെ കൂട്ടുകാരന്റെ ആ ആഗ്രഹം നിറവേറ്റി കൊടുക്കുന്നത് പോലെയാണ് ആര് ചെയ്തു കൊടുക്കുന്നത്? പരമാത്മാവ് ജീവാത്മാവിന്റെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നത്. ഒരേ വൃക്ഷത്തിലാണ് രണ്ടുപേര് ഇരിക്കുന്നതെങ്കിലും ഭോക്താവായ പക്ഷി ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. എങ്കിലും പരമപ്രഭുവായ സുഹൃത്തിന് നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇടവന്നാലുടനെ ക്ലേശിക്കുന്ന പക്ഷി എല്ലാ വ്യാകുലത്തിൽ നിന്നും മുക്തനാകും. അപ്പൊ ഒരേ വൃക്ഷത്തില് രണ്ട് പക്ഷികൾ ഇരിക്കുകയാണ്. ഒരേ വൃക്ഷത്തില് രണ്ടുപേരിയ്ക്കുമ്പോ ഭോക്താവായ പക്ഷി എന്താണ്? ഉത്കണ്ഠാകുലൻ. അപ്പൊ ജീവാത്മാവും പരമാത്മാവും ഒരു വൃക്ഷത്തിന്റെ ഒരു കൊമ്പിൽ ഇരിക്കുകയാണെങ്കിൽ ആ ജീവാത്മാവ് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അത് ചുറ്റും നടക്കുന്ന ഒച്ചയും ബഹളം ഉണ്ടാക്കിക്കൊണ്ട് ആ വൃക്ഷത്തിന്റെ ഫലങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരിക്കൽ പോലും തന്റെ അടുത്ത് ഇരിക്കുന്ന പരമാത്മാവിനെ ആരും ശ്രദ്ധിക്കുന്നില്ല, ഈ ജീവാത്മാവ് ശ്രദ്ധിക്കുന്നില്ല. ഒന്ന് തിരിഞ്ഞു നോക്കി ആ ദൃഷ്ടി ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും മാറാനായിട്ട് അതിന് സാധിക്കും. പക്ഷെ അത് ഒരിക്കൽ പോലും എന്ത് ചെയ്യണില്ല? അത് തിരിഞ്ഞു നോക്കണില്ല. അത് ഉത്കണ്ഠാകുലനും ദുഃഖിതനുമായിട്ട് അത് ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ തൊട്ടടുത്തിരിക്കുന്ന ആ സുഹൃത്തിന്റെ നേരെ അല്ലെങ്കിൽ ഭഗവാന്റെ നേരെ അതെന്ത് ചെയ്യണില്ല? അതൊന്ന് തിരിഞ്ഞു നോക്കുന്നില്ല. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകാഃ ന ചൈനം ക്ലദയന്ത്യോപോ ന ശോഷായതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ ആത്മാവിനെ നമുക്ക് ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല, അഗ്നി കൊണ്ട് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാനോ ഒന്നും കഴിയില്ല. എല്ലാ ശാസ്ത്രീയ ഉപകരണങ്ങൾ ഉണ്ടായാലും ശരി ആത്മാവിനെ കീറി മുറിക്കാനായിട്ട് നശിപ്പിക്കാനൊന്നും നമുക്ക് സാധിക്കുന്നില്ല എന്ന് പറയണത്. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവഗത ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അജഞ്ചലനും നിത്യനുമാണ് ഈ ആത്മാവ്. അപ്പൊ ജീവാത്മാവിനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? മുറിക്കാൻ പറ്റില്ല, ദഹിപ്പിക്കാൻ പറ്റില്ല, വെള്ളത്തിൽ കുതിർക്കാനോ ഉണക്കാനോ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ഒറ്റ രീതിയിലും പരിണാമങ്ങൾക്ക് അതീതനാണത്, അജഞ്ചലനാണ്, അത് നിത്യനാണ് ആത്മാവ്. അപ്പൊ ആത്മാവിനെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് ഇതൊക്കെ. അതുകൊണ്ട് നീ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അവരുടെ മരണത്തെ കുറിച്ച് ഓർത്ത് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന്. വ്യക്തിത്വമാർന്ന ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുകയില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് പരമദിവ്യോത്തമ പുരുഷന്റെ ജ്യോതി പ്രസന്നത്തിൽ ഒരു ആത്മീയ സ്ഫുലിംഗമായി നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. പക്ഷെ ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ ഭഗവത് സംഗമത്തിന് വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, 3 സാക്ഷാത്കാരത്തില് ഭഗവത് സാക്ഷാത്കാരത്തിൽ എത്തുമ്പോ എന്താണ്? ഭഗവാന്റെ സംഗമത്തിന് വേണ്ടിയിട്ടാണ് ആര് ശ്രമിക്കുന്നത്? ബുദ്ധിമാന്മാരായിട്ടുള്ള ജീവാത്മാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാത്തവർ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ ജ്യോതിസിൽ നിലകൊള്ളാനാണ് ഇഷ്ടപ്പെടുന്നുണ്ടാവുക. കാരണം ബുദ്ധിമാന്മാരായവർക്കറിയാം നമുക്ക് എവിടേക്കാണ് എത്തേണ്ടത്, ഭഗവാനിക്ക് അടുത്താണ് എത്തേണ്ടത്. കാരണം ഭഗവാന്റെ മൂലസ്വരൂപമാണ് നമ്മള്. അതുകൊണ്ട് നമ്മളുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം എപ്പോഴും എന്താണ്? ഭഗവാനിലേക്ക് എത്താന്നുള്ളതാണെന്ന് അറിയാം ബുദ്ധിമാന്മാർക്ക്. അവ്യക്തോയമചിന്യോയമാ വികാരിയുമുച്യതേ തസ്മാദേവം വിധിത്വൈനം നാനുശോചിതുമർഹസി. അദൃശ്യനും അചിന്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. അപ്പൊ അദൃശ്യനാണ്, അചിന്യനാണ്, മാറ്റമില്ലാത്തവനാണ്, അതുപോലെ തന്നെ അതാണ് ആത്മാവ്. അപ്പൊ അതുകൊണ്ട് തന്നെ നീ ശരീരത്തെ കുറിച്ച് ഓർത്ത് നീ ഇതറിയുന്നത് കൊണ്ട് ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. അപ്പൊ നമ്മൾക്ക് ചിന്തിക്കാൻ കഴിയുന്നതിന്റെ അപ്പുറത്താണ് ഇതൊക്കെ. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യരുത്? ശരീരത്തെ കുറിച്ച് ഓർത്ത് നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും ശക്തിമത്തായ സൂക്ഷ്മദർശിനിയിലൂടെ കാണാനാകാത്ത വിധം സൂക്ഷ്മതമമാണ് ആത്മാവ്. തന്മൂലം അത് അദൃശ്യനാണ്.
മാനുഷിക പരീക്ഷണങ്ങളിലൂടെയുള്ള വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കാൻ പറ്റില്ല. ആത്മാവ് ബോധവും അവബോധവും ഉള്ളതാകുന്നു എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. ഇത് അംഗീകരിച്ചേ പറ്റൂ. അപ്പൊ നമ്മൾ പറഞ്ഞു ആത്മാവിന്റെ വലുപ്പം നമ്മൾ പറഞ്ഞു ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ത്തിൽ ഒരു അംശം. അപ്പൊ അത്ര ചെറുതാണ് എന്ത് ആത്മാവ്. അപ്പൊ അത് കാണാനായിട്ട് സാധിക്കാത്ത അത്ര ചെറുതാണ്, അത്രയും അദൃശ്യനാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറഞ്ഞത്, ഇത് പരീക്ഷണങ്ങളിലൂടെയുള്ള വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ആത്മാവിന് ബോധവും അവബോധമുള്ളതാകുന്നു എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ എന്നുള്ളത് നമുക്കിവിടെ ഭഗവാൻ അർജുനന് ക്ലിയർ ആക്കി കൊടുക്കാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ